ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ക്ലാസ്സുകൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് യൂണിറ്റ് ടു ലെറ്റർ ടു ഗാഡ് എന്ന് പറയുന്ന സ്മോൾ യൂണിറ്റാണ്. നല്ല രസകരമായിട്ടുള്ള കഥകളാണ് ഈ യൂണിറ്റിൽ ഉള്ളത്. അപ്പോൾ ഈ യൂണിറ്റുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ചാപ്റ്റർ, അതിൻ്റെ ഹെഡിങ് തന്നെ കണ്ടോ, ലെറ്റർ ടു ഗാഡ്, ദൈവത്തിനുള്ള ഒരു കത്താണ്. നമ്മളെല്ലാവരും ദൈവത്തിനോട് പ്രാർത്ഥിക്കാറുണ്ട്. നമ്മളെ വീട്ടിലുള്ള എല്ലാവരും നമ്മളോട് പറയും അല്ലേ, വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ എല്ലാവരും എന്തു ചെയ്യണം, ദൈവത്തിനോട് പ്രാർത്ഥിക്കണം, അല്ലയോ എൻ്റെ ദൈവമേ എനിക്ക് സൗഖ്യം നൽകണമേ, നല്ല ജീവിതം നൽകണമേ, നല്ല ആരോഗ്യം നൽകണമേ അല്ലേ. ദൈവം മുമ്പിൽ, നമ്മുടെ മുമ്പിൽ തന്നെ ദൈവം ഉണ്ടാകും. ആ ദൈവത്തിനോട് നമ്മൾ എന്ത് ചെയ്യും, പ്രാർത്ഥിക്കും. ഓരോ മതത്തിനും പേരുകൾ മാത്രമേ വ്യത്യാസമുള്ളൂ, എല്ലാവർക്കും ഒരേ ദൈവമാണ്. ആ ദൈവത്തിനോട് മുട്ടിപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് ദൈവത്തിനോട് പറയാണ്, എനിക്ക് നല്ല ബുദ്ധി തരണമേ, എനിക്ക് നല്ല ക്ഷമ തരണമേ. ഈ ടീച്ചർമാരെയൊക്കെ ഓൺലൈൻ ക്ലാസ്സിൽ എന്ത് ചെയ്യണം, സഹിക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല ക്ഷമ തരണമേ, നല്ല ജീവിതം തരണമേ, നല്ല ഡ്രസ്സ് തരണമേ, നല്ല പുസ്തകങ്ങൾ തരണമേ, നല്ലോണം വായിക്കാനുള്ള താല്പര്യം തരണമേ എന്നൊക്കെ നമ്മൾ ദൈവത്തിനോട് നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യും, പ്രാർത്ഥിക്കും അല്ലേ. അങ്ങനെയുള്ള ഒരു ദൈവത്തിനോട് തൻ്റെ പരാതികൾ എന്ത് ചെയ്യണം, പറയണം. നിങ്ങൾക്ക് പരാതികൾ പറയാനുള്ള ഒരാളാണ് ആരെ, ദൈവമെന്ന് പറയുന്നത്. ഗാഡ് ഈസ് മേഴ്സിഫുൾ ആൻഡ് ബെനഫിസൻ്റ് എന്നാണ് പറയുക. ദയാനിധിയും കാരുണ്യവാനുമാണ് ദൈവമെന്ന് പറയുന്നത്. എല്ലാ നിങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തരുന്ന ഒരാളാണ് ദൈവം എന്ന് പറയുന്നത്. മാതാപിതാ ഗുരു ദൈവം. മാതാവ് പിതാവിനെ കാണിച്ചു കൊടുക്കും, പിതാവ് ഗുരുവിനെ കാണിച്ചു കൊടുക്കും, ഗുരു ദൈവത്തെ കാണിച്ചു കൊടുക്കും എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള വരികളാണ്. ആ ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ ലെറ്റർ ടു ഗാഡ് എന്ന് പറയുന്നത് ആ ഒരു ചാപ്റ്ററിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ചെറിയൊരു സ്മോൾ പോം ഉണ്ട്, ഒരു ചെറിയ കവിതയുണ്ട്. അതാണ് ഇനി ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നത്, പറയാൻ പോകുന്നത്. അപ്പോൾ നല്ലോണം ഉഷാറായിട്ട് എന്ത് ചെയ്യുക, കേട്ടിരിക്കുക. നല്ല അടിപൊളി പോമാണ്. ഓക്കെ, ദൻ ലെറ്റർ ടു ഗോഡ്. ഇത് കണ്ടോ, ഇതാ ഒരു പെൺകുട്ടി അവിടെ നിൽക്കുന്നു. നല്ല കാർമേഘങ്ങൾ നമുക്കവിടെ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കും. നല്ല നീല നിറത്തിലുള്ള സ്കൈ, ബ്ലൂ ആയിട്ടുള്ള അല്ലേ, ബ്ലൂ കളറുള്ള ഒരു സ്കൈ, ഒരു ആകാശം കാണാൻ സാധിക്കും. ആ ആകാശത്ത് മേഘങ്ങളെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ദ ക്ലൗഡ്സ് ആർ ദേർ അല്ലേ, ക്ലൗഡ്സ് ഉണ്ട് ആർ ഹിയർ, ആൻഡ് ദ ബ്ലൂ കളർ ഈസ് ഹിയർ, രണ്ടുമുണ്ട്. ആൻഡ് ദ വാലി ഈസ് ഹിയർ, ആൻഡ് ദ വാലി, വാലി എന്ന് പറഞ്ഞാൽ താഴ്വര ഇവിടെ കാണാൻ സാധിക്കും. ആൻഡ് എ ഗേൾ ഈസ് സ്റ്റാൻഡിങ് ഇൻ ദ വാലി, അല്ലെങ്കിൽ ഇൻ ദ ഹിൽ, ആ കുന്നിൻ്റെ മുകളിൽ ഒരു കുട്ടി ഇങ്ങനെ, പെൺകുട്ടി എന്ത് ചെയ്യുന്നു, നിൽക്കുന്നു അല്ലേ, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നു. ആൻഡ് ഷീ ഈസ് വേവിങ് ഹർ ഹാൻഡ്, അവളെ കൈകൾ കൊണ്ട് ഇങ്ങനെ വീശുന്നു. വേവിങ് ഹർ ഹാൻഡ് ടു ദ എന്ത് ചെയ്യുന്നുണ്ട്, ദ സ്കൈ. So, the sky is the symbol of the God. ദൈവത്തിൻ്റെ പ്രതീകമായിട്ട് പറയുന്നത്, ദൈവം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മുകളിൽ ചൂണ്ടും. യഥാർത്ഥത്തിൽ ദൈവം നമ്മളെ എല്ലായിടത്തും ഉണ്ട് അല്ലേ. അപ്പോൾ ആ ദൈവത്തിനേക്ക് എന്ത് ചെയ്യാണ്, ചോദിക്കുകയാണ്, ദൈവമേ എവിടെയാണ് എന്ന് എന്ത് ചെയ്യാണ്, ചോദിക്കുകയാണ്. അപ്പോൾ അതിൽ എന്ത് ചെയ്യുന്നുണ്ട്, ലൈൻസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത് അവിടെ പറയുന്നത്. ഓക്കെ, അതിലെന്താ പറയുന്നത്, വൈറ്റ് ഷീപ്പ്, white sheep on a blue hill, when the wind stops you all stand still, when the wind blows you walk away slow, white sheep where do you go. ഇത് എഴുതിയയാളെ പേര് ക്രിസീന റോസറ്റി. ക്രിസീന റോസറ്റി എഴുതിയിട്ടുള്ള ഒന്നാണ് ഇത്. എന്താണ് ഇതിൽ വളരെ സിമ്പിളായിട്ട് പറയുന്നുണ്ട് അല്ലേ. വൈറ്റ് ഷീപ്പ്, വൈറ്റ് ഷീപ്പ്, വെള്ള ചെമ്മരിയാട് അല്ലെങ്കിൽ വെള്ള ആടിനോട് പറയുകയാണ് അല്ലേ. വൈറ്റ് ഷീപ്പ്, വൈറ്റ് ഷീപ്പ്, അവിടെ ആ ഒരു ആടുണ്ട്. ഓൺ എ ബ്ലൂ ഹിൽ, എന്താ ബ്ലൂ എന്ന് പറഞ്ഞാൽ നീല കളറുള്ള ആകാശം. നമ്മളെപ്പോഴും ഹില്ലിറ കുന്ന്,
നമ്മളെപ്പോഴും കുന്നിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ആ കുന്നിൻ്റെ മുകളിൻ്റെ തൊട്ടടുത്തായിരിക്കും ആകാശം ഉണ്ടാവുക, അല്ലേ? തൊട്ടടുത്തായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ബ്ലൂ ഹില്ലാണ് നല്ല, എന്ത് ചെയ്യുന്നുണ്ട്, ബ്ലൂ ആയിട്ടുള്ള നീല കളറുള്ള ആ ഹില്ല്, ആ കുന്നുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. വെൻ ദ വിൻഡ് സ്റ്റാപ്സ്, കാറ്റുകൾ ആഞ്ഞു വീശുമ്പോൾ അല്ലെങ്കിൽ കാറ്റ് നിൽക്കുമ്പോൾ, അപ്പോൾ, വെൻ എന്നതാ അപ്പോൾ, ദ വിൻഡ് കാറ്റ് സ്റ്റാപ്സ് നിൽക്കുമ്പോൾ. അപ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എന്തിനാണ് ഇവിടെ വേർബിൻ്റെ കൂടെ എന്ത് കൊടുത്തിരിക്കുന്നത്, ഇത് കണ്ടോ, സ്റ്റോപ്സ് എന്നുള്ളത് വേർബിൻ്റെ കൂടെ നമ്മൾ എന്തിനാണ് പിന്നെ ഇത് കൊടുത്തിരിക്കുന്നത് എന്ന് നമ്മൾ എന്ത് ചെയ്യും, ചോദിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോപ്സ് എന്നല്ലേ കാണുന്നത്, അല്ലേ? അപ്പോൾ അവിടെ സ്റ്റോപ്സ് എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ആളാണെങ്കിൽ, ഇപ്പോൾ ഹീ എന്നാണെന്നുണ്ടെങ്കിൽ, ഷീ എന്നാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ പേര് ഷെഫീഖ് എന്നാണ് എങ്കിൽ, ഓക്കെ, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഈ വേർബിൻ്റെ കൂടെ, ഇതിൻ്റെ കൂടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇതിൻ്റെ കൂടെയൊക്കെ വേർബിൻ്റെ കൂടെയൊക്കെ എസ് ചേർക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതിൻ്റെ കൂടെയൊക്കെയാണ് നമ്മൾ എസ് ചേർക്കേണ്ടത് എന്നെന്ത് ചെയ്യുക, ഓർമ്മിച്ച് വെക്കുക. അപ്പോൾ ഏതിൻ്റെ കൂടെയാണ് എന്നുള്ളത് ഓർമ്മിച്ച് വെക്കണം. അപ്പോൾ ഒരാളാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അയാളെ കൂടെയൊക്കെ വരുന്ന വേർബിൻ്റെ കൂടെ എന്ത് ചേർക്കണം, എസ് ചേർക്കണം. ഇപ്പോൾ ഹീ എന്ന് പറയുമ്പോൾ ഹീൻ്റെ കൂടെ അവിടെ പ്ലേസ് എന്നാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ, അപ്പോൾ എങ്ങനെ പറയുക, ഹീ പ്ലേസ്, ഹീ പ്ലേസ്. She sings, കണ്ട? അപ്പോൾ ലാസ്റ്റ് എസ് എന്ത് ചെയ്യണം, പിന്നെ ഇതിൻ്റെ കൂടെ എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം എന്നാണ് എന്ത് ചെയ്യണത് പറയുന്നത്. വെൻ, അപ്പോൾ, ദ വിൻഡ്, കാറ്റുകൾ, സ്റ്റോപ്സ്, എന്താ സ്റ്റോപ്സ് പറഞ്ഞാൽ നിൽക്കുമ്പോൾ, കാറ്റുകൾ നിൽക്കുമ്പോൾ, യു, നിങ്ങൾ, ഓൾ, എല്ലാവരും, ഓൾ എന്താണ്, എല്ലാവരും, സ്റ്റാൻഡ്, നിൽക്കുന്നു, സ്റ്റിൽ, സ്റ്റില്ലായിട്ട് എന്ന് പറഞ്ഞാൽ എന്താ, നിശ്ചലമായിട്ട് എല്ലാവരും അവിടെ എന്ത് ചെയ്യും, നിൽക്കുന്നുണ്ടാകും. വെൻ ദ വിൻഡ് ബ്ലോസ്, ഇനിയോ, വെൻ, അപ്പോൾ, ദ വിൻഡ്, ആ കാറ്റ് ബ്ലോസ്, ആഞ്ഞടിക്കുമ്പോൾ, ബ്ലോ ഇയർ എന്താണ്, വീശുമ്പോൾ, യു, നിങ്ങൾ, വാക്ക് എവേ, നിങ്ങൾ നടന്നു പോകുന്നു, സ്ലോ, എങ്ങനെ നിങ്ങൾ നടന്നു പോവുക, സ്ലോ, എന്താ സ്ലോ എന്ന് പറഞ്ഞാൽ, സ്ലോ ആയിട്ട് പതുക്കെ നമ്മൾ എന്ത് ചെയ്യും, നടന്നു പോകും. വൈറ്റ് ഷീപ്പ്, വൈറ്റ് ഷീപ്പ്, അല്ലയോ എൻ്റെ പ്രിയപ്പെട്ട വൈറ്റ് ഷീപ്പ്, വേർ ഡു യു ഗോ, നിങ്ങൾ എവിടേക്കാണ് എന്ത് ചെയ്യുന്നത്, പോകുന്നത് എന്നാണ് എന്ത് ചെയ്യുന്നത്, ചോദിക്കുന്നത്. ഇത് എഴുതിയാളെ പേര് ക്രിസീന റൊസറ്റി. എഴുതിയാളെ പേരെന്താ മനസ്സിലായോ, ക്രിസീന റൊസറ്റി. ഓക്കെ, ഹിയർ ദ പോയിറ്റ് സ്പീക്സ് അബൌട്ട് എ girl and she talks to the white sheep. White sheep means white clouds, and the clouds are her friend, and she thinks that it may respond to her. She questions and also she tells a lot of things to the clouds. And the clouds are there looking with her. Okay. That means the clouds are her friends. Clouds are her friends. അങ്ങനെയാണ് ആ പെൺകുട്ടി എന്ത് ചെയ്യുന്നത് സംസാരിക്കുന്നത്. അപ്പോൾ അവിടെ ചോദ്യം ഇതാണ് ചോദിക്കുന്നത്, Who is the boy talking to? ആരോടാണ് പോയിട്ട് ഇത് എന്ത് ചെയ്യണത്, സംസാരിക്കണത്? ആരോടെ സംസാരിക്കുന്നത്, ക്ലൗഡ്സിനോടാണ് എന്ത് ചെയ്യണത്, സംസാരിക്കുന്നത്, അല്ലേ? മേഘങ്ങളോടാണ് എന്ത് ചെയ്യുന്നത്, സംസാരിക്കുന്നത്. ഹു ഡസ് ദ പോയിറ്റ് അഡ്രസ് ആസ് വൈറ്റ് ഷീപ്പ്, വൈറ്റ് ഷീപ്പ് എന്ന് പറയുന്ന ആളെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ആരെയാണ് അഭിസംബോധന ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരോടാണ് ഇത് പറയുന്നത്, ആരോടാണ്? വൈറ്റ് ഷീപ്പ് എന്ന് പറയുന്നത് വൈറ്റ് ക്ലൗഡ്സ് ആണ്. അപ്പോൾ ക്ലൗഡ്സിനെയാണ് ഇവിടെ എന്ത് ചെയ്യണത്, ഉദ്ദേശിക്കുന്നത്. ആരാണ് ഈ പറയപ്പെട്ട ആകാശത്ത് നിൽക്കുന്നത്? ക്ലൗഡ്സാണ്. ക്ലൗഡ്സിൻ്റെയൊക്കെ ഉള്ളിൽ ആരാണുള്ളത്? ദൈവമാണുള്ളത്. അപ്പോൾ അങ്ങനെ രസകരമായിട്ട് ഈ പെൺകുട്ടി സംസാരിക്കുകയാണ്. നിങ്ങളൊക്കെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാകും, ഇങ്ങനെ ആകാശത്തിനോട് സംസാരിക്കുന്നുണ്ടാകും. മലകളോടും പുഴകളോടും മാമലകളോടും എല്ലാം നിങ്ങളൊക്കെ ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ടാകും.
അല്ലേ? നല്ല റോസാപ്പൂ ദളങ്ങൾ ഉണ്ടാകും, അതിനെയൊക്കെ നിങ്ങൾ താലോലിക്കുന്നുണ്ടാകും, അതിനെ നിങ്ങൾ മണക്കുന്നുണ്ടാകും. നല്ല മഞ്ഞുകൾ മൂടിക്കിടക്കുന്ന മഞ്ഞു തുള്ളികളുടെ ബാഷ്പങ്ങൾ, അല്ലെങ്കിൽ മഞ്ഞു തുള്ളികൾ ഇങ്ങനെ നിൽക്കുന്ന ചെറിയ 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 കുറ്റിക്കാടുകളും അതുപോലെ തന്നെ ചെടികളും ഉണ്ടാകും, അതിൻ്റെയൊക്കെ നറുമണങ്ങളും അതിനെയൊക്കെ നിങ്ങളിങ്ങനെ ചെന്നിട്ട് ഒരു ചിത്രശലഭത്തെ പോലെ നിങ്ങളിങ്ങനെ എന്ത് ചെയ്യും, നിങ്ങളുടെ തൊടിയിലൂടെയും പൂന്തോട്ടത്തിലൂടെയും നിങ്ങളെ നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുഭാഗം ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, പോകുന്നുണ്ടാകും. അങ്ങനെ ആകാശങ്ങളോടും മേഘങ്ങളോടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടാവും, സംസാരിക്കുന്നുണ്ടാകും. ഇതാണ് ഏതിലൂടെ പറയുന്നത്, ഈ പറയപ്പെട്ട ലെറ്റർ ടു ഗോഡ് എന്ന് പറയുന്ന യൂണിറ്റ് ടൂവിലൂടെ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ചാപ്റ്ററുമായിട്ട് ഞാൻ വരും. വെയിറ്റ് ചെയ്യുക. ഓക്കെ, സ്റ്റേ ഹോം ആൻഡ് സ്റ്റേ സേഫ്. ബൈ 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 ബൈ. ഓക്കെ.